ഹലോ ഫ്രണ്ട്സ്, ഇതൊരു യമഹ RX 100 ആണ്. വണ്ടിയുടെ കംപ്ലൈൻറ്റ് പവർ ലോസ് എന്നുള്ളതാണ്. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല, എല്ലാ ഭാഗവും ഫിറ്റാണ്. വർക്ക് കഴിഞ്ഞിട്ട് അധികം ആയിട്ടുമില്ല, എൻജിൻ ഫുള്ളായിട്ട് വർക്ക് എടുത്താണ്. ഞങ്ങളിതിന് മുന്നേ റീഡ് വാൾവ് അയച്ചു നോക്കുമ്പോൾ കാണാൻ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ഡൗട്ട് കുടുങ്ങി ഞങ്ങൾ സിലിണ്ടർ ഓപ്പൺ ചെയ്ത് ഒരു ടോർച്ച് അടിച്ച് നോക്കിയാണ് സിലിണ്ടറിൻ്റെ അടിയിലൂടെ. ഇതൊരു 4 വിൻഡോ റീഡ് വാൾവാണല്ലോ, അതിലൊരു വിൻഡോ ഫുൾ വീക്കാണ്. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുമ്പോഴും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ മാക്സിമം അത് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാതെ റീപ്ലേസ് ചെയ്യുക. ഒന്നാമത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റബ്ബർ മെറ്റീരിയലൊക്കെ ഡാമേജ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.